നമസ്കാരം. മെഡി വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും തലവേദനയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ഒരു എളുപ്പ വഴി നോക്കിയാലോ? ക്ലൈമറ്റിനൊരു മാറ്റം വന്നാൽ ഉടനെ വിളിക്കാതെ എത്തുന്ന ഒരു അതിഥിയാണ് ചുമ. ശ്വാസകോശങ്ങളിൽ പൊടിയേറ്റോ മറ്റ് ഇൻഫ്ലമേഷനോ കൊണ്ടുണ്ടാകുന്ന ചുമ. ബാക്ടീരിയൽ ഇൻഫെക്ഷനോ വൈറൽ ഇൻഫെക്ഷനോ കൊണ്ടും ചുമ ഉണ്ടാവാറുണ്ട്. കുട്ടികളിൽ കാണുന്ന ചുമയും അലർജിയും ഏറെക്കുറെ ഭക്ഷണത്തിൽ നിന്നാണ് വരുവാൻ സാധ്യത. ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്സ്, പാല് എന്നിവ അധികമായി ഉപയോഗിക്കുന്നവർക്ക് അധികം കഫം കെട്ടാൻ ഇടയുണ്ട്. ഇത് ചിലർക്ക് ശ്വാസമുട്ടലായി മാറുകയും ചെയ്യും. റൂമിനുള്ളിൽ അടച്ചിരിക്കുന്ന കുട്ടികൾക്കാണ് അധികവും അലർജി കാണുന്നത്. കുറച്ചു നേരമെങ്കിലും പ്രകൃതിയോട് ഇണങ്ങി അവരെ മറന്ന് കളിക്കുവാനും ഉള്ള സാഹചര്യം അവർക്കുണ്ടാക്കി കൊടുക്കണം. ചുമ, ജലദോഷം ഒക്കെ വരുമ്പോൾ നമുക്ക് ചുക്ക് കാപ്പിയിട്ട് തരാറുണ്ട്. കാരണം ഇഞ്ചിക്കും ചുക്കിനും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ മാറ്റാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ നമുക്ക് ആ കഷായം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി നമുക്ക് കുരുമുളക് 1 ടീസ്പൂൺ, ജീരകം 1 ടീസ്പൂൺ, മല്ലി 1 ടീസ്പൂൺ, ഓമം 1 ടീസ്പൂൺ, ഇഞ്ചി ഒരു ചെറിയ തുണ്ട്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ചട്ടി ചൂടായ ഉടനെ 1 ടീസ്പൂൺ മല്ലി, കുരുമുളക്, ജീരകം, ഓമം 4 നന്നായി വറുത്ത് കഴിയുമ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ ചതച്ചിട്ട ഇഞ്ചിയും അതിലിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് നന്നായി തിളപ്പിക്കുക. ഇത് തിളച്ചതിന് ശേഷം അരിച്ചെടുത്ത 1 ടീസ്പൂൺ രാവിലെയും രാത്രിയും കുടിച്ചു നോക്കൂ. അധികം കഫക്കെട്ടുള്ളവർ 3 നേരം ഓരോ ടീസ്പൂൺ വീതം കുടിക്കാം. ഇത് 3-4 ദിവസം കുടിച്ചാൽ മതിയാകും. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.